ഓക്കെ സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്റ്റോപ്പ് ചെയ്തത് എവിടെ വരെയായിരുന്നു? വി വർ ഡിസ്കസിംഗ് വി ഹാവ് ഡിറൈവ്ഡ് ദ ഇക്വേഷൻ. സ്ക്രീൻ വിസിബിൾ ആണല്ലോ അല്ലേ എല്ലാവർക്കും? സ്ക്രീൻ വിസിബിൾ അല്ലേ? എനി വൺ പ്ലീസ് ടെൽ മീ. ഓക്കെ ഓക്കെ സോ സി ലാസ്റ്റ് ക്ലാസ്സിൽ വി വർ ഡിസ്കസിംഗ് റിഗാർഡിംഗ് എഫിഷ്യൻസി ഓഫ് ക്ലാസ് എ ഫോർ ആൻഡ് ഫൈവ് അല്ലേ. We have discussed the efficiency and we got it as 25%. This is our next previous class list. Next, we are going to class B power ammeter. Okay, and class B power ammeter. Class A case, we are getting 360 degree operation. Okay, 360 degree operation, and we are selecting or fixing operating point. See, we are selecting or we have fixed the operating point at the midpoint. Okay, at the midpoint, and we can see that the output it is swinging from. When we are applying the input, we can see that output it is available as full cycle and full 360 degree can available. But efficiency number calculating, we are getting around 25%. 25%. Next, we are moving to class B. Okay, but class B power amplifier. Class B power amplifier. We are getting output for. We are getting output for 180 degree mode of operation. We are getting 180 degree mode of operation. Okay, see 180 degree matram kittanengil. We can see that operating point it is fixed, and again operating point it is available at what operating from 180 degree output of the, we can see that operating point it is remaining at this one. Okay, you take the, you draw the output camera screen, the output camera. I will give you 2 minutes time. Draw the output carrier. The dot line matra yam varichittullu. Ningale full aayita output carrier idu varikku. I will give you 2 minutes. 2 minutes time. Okay. Please take your notebook and draw the output carrier. Output carrier nu varichu. Idu ningalku varichale manasilavullu. Adondana ningalude notebook eduthu varikkan parayam. Ketto. Please go. I will give you 2 minutes time. ഓക്കെ വരച്ചോ, എല്ലാവരും വരച്ചോ. ഔട്ട്പുട്ട് കേര, ഔട്ട്പുട്ട് കേര along with DC ഡോട്ട് ലൈൻ. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും വരച്ചു എന്ന് വിചാരിക്കുന്നു. വിൽ കണ്ടിന്യൂ. ഓക്കെ, സോ സി വെൻ യു ആർ ഡ്രോയിങ് ദ ഔട്ട്പുട്ട് കേര, യു ക്യാൻ സീ ദാറ്റ് ദ ഡോട്ട് ലൈൻ, ഡോട്ട് ലൈൻ വിൽ ബി ലുക്കിംഗ് ലൈക്ക് ദിസ്. ഓക്കെ ആണല്ലോ, ഡോട്ട് ലൈൻ വിൽ ബി ലുക്കിംഗ് ലൈക്ക് ദിസ്. ആൻഡ് സി, this is the
output. Okay, output kara nengal adinte model varichittundavu ennu njan vicharikkunnu. Appo next we can see that class B power amplifier, class B power amplifiers inde case le, class B power amplifiers inde case le, we can see that the output current it is flowing for 180 degree alone. Okay, unlock output it is flowing for 180 degree alone. Okay, appo if we are getting output for 180 degree namak evada operating point fix cheyanam, operating point it is fixed near to the cutoff. Adhaide ee oru point aanu operating point kittunnu. നിങ്ങൾ നോക്കേ ഈ ഒരു പോയിന്റിലാണെങ്കിൽ, ഈ ഒരു പോയിന്റിലാണെങ്കിൽ എങ്ങനെ വരും? സപ്പോസ് ഐ ആം ഡ്രോയിങ്, സപ്പോസ് ഐ ആം ഡ്രോയിങ്, യു കൻ സീ ദാറ്റ് സീ ദിസ് ഇസ് ദ ലോഡ് ലൈൻ. ഓക്കേ, അല്ലോ ഇതാണല്ലോ ലോഡ് ലൈൻ. എന്റെ ഓപ്പറേറ്റിംഗ് പോയിന്റ് ഞാൻ ഇവിടെയാണ് ഫിക്സ് ചെയ്യുന്നത്, ഓപ്പറേറ്റിംഗ് പോയിന്റ് ഇവിടെയാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പൊ നോട്ട്ബുക്കിൽ വരച്ചിട്ടുണ്ടാവും, ഈ ക്യാര വരച്ചിട്ടുണ്ടാവും, ശരിയല്ലേ? ഈ ക്യാര എല്ലാവരും വരച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ക്യാര വരച്ചതിന് ശേഷം സോ ഇഫ് ഐ എം ഫിക്സിംഗ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് അറ്റ് ദിസ് പോയിന്റ് യു ക്യാൻ സീ ദാറ്റ് സീ ഈ ഒരു വേവ്ഫോം ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ചെയ്യാൻ പോകുന്ന ഇൻപുട്ട്, ശരിയാണല്ലോ? അപ്പോൾ സി ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ട് മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. കാരണം എന്താ, ഈ നെഗറ്റീവ് പോർഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് കമ്മിങ് ബിലോ ദിസ് അല്ലേ. വി ആർ അപ്ലൈങ് വിത്ത് റെസ്പെക്ട് ടു ദിസ് പോയിന്റ്, യു ക്യാൻ സീ ദാറ്റ് ദ നെഗറ്റീവ് പോർഷൻ ഇറ്റ് ഈസ് ഗോയിങ് ഔട്ട് സൈഡ്. ഓക്കെ, സോ വി ക്യാൻ സീ ദാറ്റ് ഔട്ട്പുട്ട് വിൽ ബി ലൈക്ക് ദിസ്. ഓക്കെ, അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഐ സിയും കിട്ടും, ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് വിത്ത് റെസ്പെക്ട് ടു ദിസ് യു വിൽ ബി ഗെറ്റിംഗ് എ വോൾട്ടേജ് ഓൾസോ. അതാണ് ഞാൻ ഈ ഫിഗറിൽ കാണിച്ചിട്ടുള്ളത്, കണ്ടോ? വിത്ത് റെസ്പെക്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പോസിറ്റീവ് പോർഷൻ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അതായത് 180 ഡിഗ്രി കളക്ടർ കറന്റ് മാത്രമേ എനിക്ക് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ യു ക്യാൻ സീ ദാറ്റ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഇസ് ഓൾസോ ലൈക്ക് ദിസ്. ഓക്കെ, ഔട്ട്പുട്ട് വോൾട്ടേജ് ഇസ് ലൈക്ക് ദിസ് ആൻഡ് ഔട്ട്പുട്ട് കറന്റ്, സോറി, ഔട്ട്പുട്ട് കറന്റ് ഇസ് ലൈക്ക് ദിസ് ആൻഡ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഇസ് ഓൾസോ ലൈക്ക് ദിസ്. സോ വി ക്യാൻ സീ ദാറ്റ് we can see that the output we are getting it for 180 degree mode of operation. Okay, so when you are applying the base current like this, when you are applying the base current like this, you can see that output is for just 180 degree. And 180 degree ki maatre enta output kittullo. Voltage also it is like this, voltage is also like this. Okay, now voltage is also like this. So see, we can see that class B operation it is for 180 degree mode of operation, 180 degree output matter ini kittu. Okay, now about class B power amplifiers in the case le, even though you are applying 360 degree cycle, you can see that, see, even though you are applying 360 degree input, you can see that only half cycle is available, only half the output is available. Okay, and only half the output is available, baaki illa portion available alla, appo baaki illa portion le output is zero. Okay, appo class B operation clear aanallo ellarkum? Class B operation please post in the chat box. Class B operation, yes. Okay, so I think class B operation is clear. Appo idinte meaning enda, ende amplifier il namukariyam biasing onnum koduthittillengil automatic aayittu operating point evide irikkum, cut off il irikkum. Namukariyam nammal biasing endira kodukkunnathu, operating point correct aayittu ee midpoint il maintain cheyan vendittana ende alle operating point correct aayittu inde midpoint il ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് കൊടുക്കുന്നത്? ഈ മിഡ് പോയിന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എവിടെ കൊടുക്കുന്നത്? ബയാസിങ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ഓക്കെ ആണല്ലോ, ബയാസിങ് ചെയ്യുന്ന എന്ത് വേണ്ടിയിട്ടാണ്? ഓപ്പറേറ്റിംഗ് പോയിന്റ് കറക്റ്റ് ആയിട്ട് ഈ പോയിന്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ബയാസിങ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ
ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് വരും? ഈ സൈഡിലേക്ക് ഫിക്സ് ചെയ്യും, ഓപ്പറേറ്റിംഗ് പോയിന്റ് ഈ പോയിന്റിലേക്ക് ഫിക്സ് ചെയ്യും. ഓക്കെ ആണല്ലോ, ഓപ്പറേറ്റിംഗ് പോയിന്റ് വിൽ ബി ഫിക്സ്ഡ് അറ്റ് ദിസ് പോയിന്റ്. ക്ലിയർ? ഓക്കെ, സോ വെൻ ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് ഇറ്റ് ഈസ് കമ്മിങ് അറ്റ് ദിസ് പോയിന്റ് ഓർ അറ്റ് ദിസ് എൻഡ്, യു ക്യാൻ സീ ദാറ്റ് ഈ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് കിട്ടും? ബയാസിങ്ങിന്റെ ആവശ്യമില്ല. സോ ക്ലാസ് ബി പവർ ആംപ്ലിഫയേഴ്സിന്റെ സർക്യൂട്ടിൽ, ഓക്കെ, ക്ലാസ് ബി പവർ ആംപ്ലിഫയറിന്റെ സർക്യൂട്ടിൽ വി ക്യാൻ സീ ദാറ്റ് ദർ ഇസ് നോ നീഡ് ഓഫ് ബയാസിങ്. ഓക്കെ ആണോ, സർക്യൂട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം, ക്ലാസ് എ ബി കൂടെ ഡിസ്കസ് ചെയ്തതിന് ശേഷം കാണാം. സോ പ്രോപ്പർ ബയാസിങ് നമ്മൾ ചെയ്തില്ലെങ്കിലും, അല്ലെങ്കിൽ ബയാസിങ് കണ്ടീഷൻസ് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ ക്ലാസ് ബി പവർ ആംപ്ലിഫയർ കണ്ടീഷൻ വിൽ ബി സാറ്റിസ്ഫൈഡ്. ഓക്കെ ആണല്ലോ, ക്ലാസ് ബി പവർ ആംപ്ലിഫയർ കണ്ടീഷൻ വിൽ ബി സാറ്റിസ്ഫൈഡ്. ഓക്കെ, നൗ ലെറ്റ് അസ് മൂവ് ഓൺ ടു ദ എഫിഷ്യൻസി ഇക്വേഷൻ. സർക്യൂട്ട് അവിടെ നിൽക്കട്ടെ, നമുക്ക് എഫിഷ്യൻസി ഡെറിവേഷൻ നോക്കാം. ഓക്കെ, എത്രത്തോളം പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഔട്ട്പുട്ടിൽ, ഔട്ട്പുട്ട് പവർ ബൈ ഇൻപുട്ട് പെർസെൻറ്റേജിൽ കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ എത്ര പെർസെൻറ്റേജ് നമുക്ക് ഔട്ട്പുട്ടിൽ ഒരു ക്ലാസ് ബി പവർ ആംപ്ലിഫയറിന്റെ കേസിൽ കിട്ടും? ഓക്കെ, ഇപ്പൊ നമുക്കറിയാം പവർ ആംപ്ലിഫയർ ഇൻ ക്ലാസ് ബി കോൺഫിഗറേഷൻ ഇറ്റ് ഈസ് ഓപ്പറേറ്റിംഗ് ഓൺലി ഔട്ട്പുട്ടിൽ, ഇറ്റ് ഈസ് ഔട്ട്പുട്ട് മീൻസ് ഇറ്റ് ഈസ് ഓപ്പറേറ്റിംഗ് ഓൺലി ഫോർ 180 ഡിഗ്രി. കണ്ടോ, 180 ഡിഗ്രി മാത്രമേ ഓപ്പറേഷൻ കിട്ടുള്ളൂ, 180 ഡിഗ്രി മോഡിൽ മാത്രമേ ഓപ്പറേഷൻ പോസിബിൾ ആയിരിക്കും. ഓക്കെ ആണല്ലോ, അപ്പോൾ നമുക്കറിയാം ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് ഡി സി പവർ ആണ്. അത് എ ആണെങ്കിലും ബി ആണെങ്കിലും സി ആണെങ്കിലും ഏത് കോൺഫിഗറേഷൻ ആണെങ്കിലും ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് ഡി സി പവർ ആണ്. സോ പി ഇൻപുട്ട് ഇസ് ഈക്വൽ ടു, പി ഇൻപുട്ട് ഇസ് ഈക്വൽ ടു വി സി സി ഇൻറ്റു ഐ ഡി സി. ഓക്കെ, പവർ ഇൻപുട്ട് ഡി സി ഇസ് ഈക്വൽ ടു വി സി സി ഇൻറ്റു ഐ ഡി സി. ഓക്കെ, നൗ വാട്ട് ഇസ് ഐ ഡി സി? ഐ ഡി സി മീൻസ് ഇറ്റ് ഈസ് ദ ആവറേജ് ഡി സി അല്ലേ. വി സി സി എന്ന് പറയുന്നത് നമ്മുടെ സപ്ലൈ വോൾട്ടേജ്, ഐ ഡി സി എന്ന് പറയുന്നത് ഇൻപുട്ട്. ഇനി എനിക്ക് മാക്സിമം ഔട്ട്പുട്ട്, മാക്സിമം ഔട്ട്പുട്ട് സി മാക്സ് ഈസ് ദ മാക്സിമം ഔട്ട്പുട്ട് കറന്റ്. അങ്ങനെയാണെങ്കിൽ ഐ ഡി സി മാക്സിമം എനിക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ആവറേജ് വാല്യൂ എടുത്താൽ മതി. ഓക്കെ, ഇത് നമ്മളിങ്ങനെ ആവറേജ് വാല്യൂ എടുക്കാനുള്ള കാരണം എന്ന് പറയാൻ, സി ആവറേജ് വാല്യൂ എടുക്കാനുള്ള കാരണം, ഐ ആം ഈവൻ ദോ മൈ ഇൻപുട്ട് ഈസ് ഫോർ 360 ഡിഗ്രി, ഔട്ട്പുട്ട് ഈസ് ഓൺലി ഫോർ 180 ഡിഗ്രി. കണ്ടോ, ഔട്ട്പുട്ട് ഈസ് ഓൺലി ഫോർ 180 ഡിഗ്രി. സോ 180 ഡിഗ്രിക്ക് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്നത് ചെയ്തുകൊണ്ട് എന്തായിരിക്കും? 180 ഡിഗ്രി മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഫുൾ 0 to 2π എടുക്കേണ്ട കാര്യമില്ല, പവറേ ചെയ്ത പോലെ. പവർ ക്ലാസ് ബി പവർ ആംപ്ലിഫയറിന്റെ കേസിൽ ജസ്റ്റ് വെൻ യു ആർ കാൽക്കുലേറ്റിംഗ് യു ടേക്ക് ഇറ്റ് ഫോർ ദ ഹാഫ് സൈക്കിൾ. ഓക്കെ, അപ്പോൾ ഇൻപുട്ട് നിന്ന് ഡ്രോ ചെയ്യുന്ന കറണ്ട് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഓൺലി ജസ്റ്റ് ഫോർ ദ ഹാഫ് സൈക്കിൾ. സോ യു ക്യാൻ ടേക്ക് 1/2π ടോട്ടൽ ടൈം പീരീഡ്, 0 to 2π സ്ഥാനത്ത് ദ സിഗ്നൽ ഈസ് പ്രസന്റ് ഓൺലി ഫോർ 5. ഓക്കെ, സോ യു ക്യാൻ ടേക്ക് ഇറ്റ് ഫോർ 0 to π ഐ സി മാക്സ് സൈൻ തീറ്റ ഡി തീറ്റ. ഓക്കെ ആണല്ലോ, സോ ഐ ഡി സി, ഐ ഡി സി ഇസ് ഈക്വൽ ടു 1/2π ഇന്റഗ്രൽ 0 to π ഐ സി മാക്സ് സൈൻ തീറ്റ ഡി തീറ്റ. ഓക്കെ ആണല്ലോ. ഓക്കെ, സോ സി വെൻ യു ആർ ഇന്റഗ്രേറ്റിംഗ്, വെൻ യു ആർ ഇന്റഗ്രേറ്റിംഗ് യു വിൽ ബി ഗെറ്റിംഗ് ഐ സി മാക്സ് ബൈ പൈ. കണ്ടോ, ഐ സി മാക്സ് ബൈ പൈ. സോ വാട്ട് വിൽ ബി ദ ഇൻപുട്ട് പവർ? ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് എന്തായിരിക്കും? വി സി സി ഇൻറ്റു ഐ സി മാക്സ് ബൈ പൈ, ഇൻപുട്ട് പവർ കിട്ടി. ഇനി അപ്പോൾ നമ്മൾ ഇൻപുട്ട് സൈഡ് ഓക്കെ. ഇനി ഔട്ട്പുട്ട് സൈഡ്, ഔട്ട്പുട്ട് സൈഡ് ഐ നോ ദാറ്റ് എ സി ആണ് ഔട്ട്പുട്ട്, സോ ഐ ഹാവ് ടു കാൽക്കുലേറ്റ് ആർ എം എസ് വാല്യൂ. നമ്മൾ പവർ ആംപ്ലിഫയർ എയുടെ കേസിൽ ചെയ്ത പോലെ തന്നെ യു കാൽക്കുലേറ്റ് ഇറ്റ് ഫോർ ദ, ഓർ യു ക്യാൻ കാൽക്കുലേറ്റ് ഫോർ ദ ആർ എം എസ് വാല്യൂ. ആർ എം എസ് വാല്യൂ ചെയ്യും, ആർ എം എസ് വാല്യൂ ഐ സി ആർ എം എസ് ഇസ് ഈക്വൽ ടു ഐ സി മാക്സ് ബൈ റൂട്ട് ടു. ആർ എം എസ് വാല്യൂ ഓഫ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈക്വൽ ടു വി ആർ എം എസ് വിച്ച് ഇസ് ഈക്വൽ ടു വി സി സി ബൈ റൂട്ട് ടു. ഓക്കെ, ഇനി എ സി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം ഔട്ട്പുട്ട് ഈസ് ഓൺലി ഫോർ ദ ഹാഫ് സൈക്കിൾ. സോ എന്ത് ചെയ്യുക? പി ഔട്ട് കണ്ടുപിടിച്ചിട്ട് യു ടേക്ക് ബൈ ടു. സോ വാട്ട് ഇസ് പി ഔട്ട്? പി ഔട്ട് ഇസ് ഈക്വൽ ടു ഐ സി ആർ എം എസ് മൾട്ടിപ്ലൈഡ് ബൈ വി ആർ എം എസ്, അതിനെ ബൈ ടു ആയിട്ട് ഡിവൈഡ് ചെയ്യും. സോ ഐ സി മാക്സ് ബൈ റൂട്ട് ടു വി സി സി ബൈ റൂട്ട് ടു ബൈ ടു. കണ്ടോ, ഓക്കെ, ഐ സി മാക്സ് ബൈ റൂട്ട് ടു
VCC by root 2 by 2, okay, which is equal to IC max multiplied by VCC by 4, IC max by VCC by 4, okay. So output AC, PAC is equal to ICC, sorry, IC max multiplied by VCC by 4 divided by P input DC. If the calculate the variable, you'll be getting value as pi by 4. Okay, and it is equal to pi by 4. So pi by 4, if you are multiplying it by 100, you'll be getting 78%. And so that is a speciality of class B parameter. Apo class A de case in the output it is 25%. Class B like one of you get, you'll be getting a value as 78.5. 78.5% on a efficiency value. Okay, so what is the meaning of this? The meaning and the efficiency of the class B is very, very high. Efficiency of the class B is very, very high, and it is about 78.5%. And efficiency of the power amplifier class B configuration, it is very, very high, and it is about 78.5%. But in the class B the problem, class B the problem, namakku output ഒരു സൈക്കിൾ മാത്രമേ കിട്ടൂ. ശരിയാണല്ലോ. ഓക്കെ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വി വിൽ ബി യൂസിംഗ് വൺ ട്രാൻസിസ്റ്റർ കോൺഫിഗറേഷൻ ഫോർ ജനറേറ്റിംഗ് വൺ ഹാഫ് സൈക്കിൾ. അനദർ ട്രാൻസിസ്റ്റർ കോൺഫിഗറേഷൻ വിൽ ബി യൂസിംഗ് ഫോർ ജനറേറ്റിംഗ് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ. എന്നിട്ട് രണ്ട് കൂടി ക്ലബ് ചെയ്യും. അത്രയേ ഉള്ളൂ കാര്യം. അതായത് സി വിൽ ബി യൂസിംഗ് വൺ ട്രാൻസിസ്റ്റർ കോൺഫിഗറേഷൻ, ഒരു ട്രാൻസിസ്റ്റർ ആംപ്ലിഫയർ സർക്യൂട്ട് യൂസ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഒരു ഹാഫ് ഇവിടെ നിന്ന് ജനറേറ്റ് ചെയ്യും, ഒരു പോസിറ്റീവ് ഹാഫ് സൈക്കിൾ. ഇതിനോട് ആന്റി പാരലൽ ആയിട്ട് ഐ വിൽ ബി ആഡിങ് അനദർ ട്രാൻസിസ്റ്റർ. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് എന്ത് ചെയ്യും? ഐ വിൽ ജനറേറ്റ് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ. എന്നിട്ട് ഇതിന്റെ ഔട്ട്പുട്ടും ഇതിന്റെ ഔട്ട്പുട്ടും കൂടി ക്ലബ് ചെയ്യും. ക്ലബ് ചെയ്ത് വരുമ്പോൾ എന്തായി? ഫുൾ സൈക്കിൾ കിട്ടും. ടോപ്പിൽ നിന്നുള്ള പോസിറ്റീവ് സൈക്കിൾ കിട്ടും, ഈ സൈഡിൽ നിന്നുള്ള നെഗറ്റീവ് കിട്ടും. ഓക്കെ, അപ്പോൾ ക്ലാസ് ബിയുടെ മെയിൻ എയിം എന്ന് പറയുമ്പോൾ എഫിഷ്യൻസിയും കിട്ടും. ഓക്കെ, എഫിഷ്യൻസി 78% കിട്ടും, ഫുൾ സൈക്കിൾ ഓഫ് ഓപ്പറേഷനും അവൈലബിൾ ആയിരുന്നു. പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ഓപ്പറേഷനും കിട്ടും, നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ഓപ്പറേഷനും. ഓക്കെ ആണല്ലോ. സോ സി യു ക്യാൻ സീ ദാറ്റ് ക്ലാസ് ബിയുടെ കേസിൽ വാട്ട് ഇസ് അഡ്വാൻറ്റേജ്? യു ആർ ഗെറ്റിംഗ് 78.5%. ഈ ഡെറിവേഷൻ ഇറ്റ് ഈസ് വെരി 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 ഇമ്പോർട്ടൻ്റ്. ഫ്രം യുവർ തേർഡ് മൊഡ്യൂൾ യു വിൽ ബി ഗെറ്റിംഗ് ഏതെങ്കിലും ഒരു പവർ ആംപ്ലിഫയറിൻ്റെ ഡെറിവേഷൻ ചോദിച്ചിരിക്കും, ഉറപ്പാണ് കേട്ടോ. അത് ക്ലാസ് എ ആവാം, ക്ലാസ് ബി ആവാം, എപ്പോഴും ഇത് ഇത് തമ്മിൽ മാറി മാറിയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ക്ലാസ് എ അല്ലെങ്കിൽ ക്ലാസ് ബി. അപ്പോൾ ഈ ഒരു ഡെറിവേഷൻ യു ഹാവ് ടു സ്റ്റഡി. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെപ്പ് ഞാൻ ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് യു കാൽക്കുലേറ്റ് വാട്ട് ഇസ് ഐ ഡി സി, കാൽക്കുലേറ്റ് ഇറ്റ് ഫോർ ഹാഫ് സൈക്കിൾ. കാൽക്കുലേറ്റ് ദ ഇൻപുട്ട് ഡി സി ഫോർ. ഓക്കെ, ദെൻ യു കാൽക്കുലേറ്റ് എ സി. ഓക്കെ, ദെൻ യു കാൽക്കുലേറ്റ് ഔട്ട്പുട്ട് എ സി. ഓക്കെ, ദെൻ യു കാൽക്കുലേറ്റ് ദ എഫിഷ്യൻസി. Okay, we'll be getting pi by 4, which is equal to 78.5%. Okay, so I think it is clear to all of you. Any doubt on working? Anyone? Anybody is having any doubt? Derivation part. Circuit njan parinjilla. Circuit we have not explained till now. Circuit we will be discussing in the next class. Class A B ngoda parinjite njan circuit discuss cheyyu. ണോ എല്ലാവർക്കും? പ്ലീസ് പോസ്റ്റ് ഇൻ ദി ചാറ്റ് ബോക്സ്. പ്ലീസ് പോസ്റ്റ് ഇൻ ദി ചാറ്റ് ബോക്സ്. ക്ലിയർ ആണോ? ഓക്കെ ഓക്കെ. നൗ
നെക്സ്റ്റ് ക്ലാസ് എ ബി, ക്ലാസ് എ ബി എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ഒറ്റയടിക്ക് സർക്യൂട്ട് പറയാം കേട്ടോ. അപ്പോൾ ക്ലാസ് എ ബി പവർ ആംപ്ലിഫയർസ്, ക്ലാസ് എ ബി പവർ ആംപ്ലിഫയർസിന്റെ കേസിൽ വി നോ ദാറ്റ് ദ ഓപ്പറേഷൻ ഓർ ദ ഔട്ട്പുട്ട് വി ആർ ഗെറ്റിംഗ് ഇറ്റ് ഈസ് ബിറ്റ്വീൻ ക്ലാസ് എ ആൻഡ് ക്ലാസ് ബി. അപ്പോൾ ക്ലാസ് എയുടെ കേസിൽ വി ആർ ഗെറ്റിംഗ് 360 ഡിഗ്രി ഓപ്പറേഷൻ, ക്ലാസ് ബി വി ആർ ഗെറ്റിംഗ് 180 ഡിഗ്രി ഓപ്പറേഷൻ. ഓക്കെ, ക്ലാസ് എ വി ആർ ഗെറ്റിംഗ് 360 ഡിഗ്രി ഓപ്പറേഷൻ, ക്ലാസ് ബി വി ആർ ഗെറ്റിംഗ് 180 ഡിഗ്രി ഓപ്പറേഷൻ. സോ ക്ലാസ് എ ബി, ക്ലാസ് എ ബിയുടെ കേസിൽ വി ആർ ഗെറ്റിംഗ് ആൻഡ് ഓപ്പറേഷൻ, വി ആർ ഗെറ്റിംഗ് ആൻഡ് ഓപ്പറേഷൻ ഇൻ ബിറ്റ്വീൻ, ഇൻ ബിറ്റ്വീൻ 180 ഡിഗ്രി ആൻഡ് 360 ഡിഗ്രി. ശരിയാണല്ലോ, 180 ഡിഗ്രിക്കും 360 ഡിഗ്രിക്കും ഇടയ്ക്കാണ് എൻ്റെ ക്ലാസ് എ ബിയുടെ കേസിലുള്ള ഓപ്പറേഷൻ. ഓക്കെ ആണല്ലോ, ക്ലാസ് എ ബിയുടെ ഓപ്പറേഷൻ ഇറ്റ് ഈസ് ബിറ്റ്വീൻ 180 ആൻഡ് 360. അപ്പോൾ ക്ലാസ് ബിയുടെ കേസിൽ വി ക്യാൻ സി വി വി ആർ ഫിക്സിങ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് അറ്റ് ദ കട്ട് ഓഫ്. ഓക്കെ, അറ്റ് കട്ട് ഓഫ് ആയിരുന്നു നമ്മൾ ഫിക്സ് ചെയ്തത്. എ ആയിരുന്നെങ്കിലോ, വി ആർ ഫിക്സിങ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് അറ്റ് ദ മിഡ് പോയിന്റ്. സോ ക്ലാസ് എ ബിയുടെ കേസിൽ, ക്ലാസ് എ ബി പവർ ആംപ്ലിഫയേഴ്സിന്റെ കേസിൽ വി ആർ ഫിക്സിങ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് നിയർ ടു ദ കട്ട് ഓഫ്. കണ്ടോ, നിയർ ടു ദ കട്ട് ഓഫ്. അപ്പോൾ അറ്റ് കട്ട് ഓഫ് ആയിരുന്നപ്പോൾ നമുക്ക് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ മാത്രമേ കിട്ടിയുള്ളൂ. ഓക്കെ, അപ്പോൾ നിയർ ടു ദ കട്ട് ഓഫ് ആണെങ്കിലോ, നിയർ ടു ദ കട്ട് ഓഫ് ആണെങ്കിൽ വി ക്യാൻ സീ ദാറ്റ് എ സ്മോൾ പോർഷൻ ഓഫ് ദ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ഈസ് ഓൾസോ ഗുഡ്. കണ്ടോ, അപ്പോൾ ഗ്രേറ്റർ ദാൻ 180, ലെസ് ദാൻ 360. സോ യു ക്യാൻ സീ ദാറ്റ് യു ആർ ഗെറ്റിംഗ് എൻ ഔട്ട്പുട്ട് വേവ് ഫോം ഐ സി ലൈക്ക് ദിസ്. ഓക്കെ, ഐ സി വി ആർ ഗെറ്റിംഗ് ലൈക്ക് ദിസ്. ക്ലിയർ, ഐ സി വി ആർ ഗെറ്റിംഗ് ലൈക്ക് ദിസ് ആൻഡ് വി ആർ ഗെറ്റിംഗ് ഔട്ട്പുട്ട് ഫോർ ഗ്രേറ്റർ ദാൻ 180 ഡിഗ്രി ആൻഡ് ലെസ് ദാൻ 360 ഡിഗ്രി. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഓപ്പറേറ്റിംഗ് പോയിന്റ് ഈസ് ഫിക്സ്ഡ് നിയർ ടു ദ കട്ട് ഓഫ് റീജിയൻ, നിയർ ടു ദ കട്ട് ഓഫ് റീജിയൻ. കണ്ടോ, ഇതാണ് കറക്റ്റ് കട്ട് ഓഫ്. അപ്പോൾ ഓപ്പറേറ്റിംഗ് പോയിന്റ് നമ്മൾ എവിടെ ഫിക്സ് ചെയ്യുന്നത്, വി ആർ ഓപ്പറേറ്റ് ഫിക്സിംഗ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് നിയർ ടു ദ കട്ട് ഓഫ്. യെസ്, സോ ഐ സി ഔട്ട്പുട്ട് കറന്റ് ഇറ്റ് ഈസ് ഫ്ലോയിങ് ഫോർ 180 ഡിഗ്രി പ്ലസ് എ സ്മോൾ പോർഷൻ ഓഫ് ദ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ. സോ ദിസ് ഇസ് ദ കണ്ടീഷൻ ഓഫ് ക്ലാസ് എ ബി. ഓക്കെ ആണല്ലോ, ക്ലാസ് എ ബി. അപ്പോ സി, ഹൗ വിൽ യു ഡ്രോ ദ സർക്യൂട്ട് ഫോർ ക്ലാസ് എ ബി? ഇങ്ങനെ നമ്മൾ വരയ്ക്കും. ക്ലാസ് എ ബിയുടെ കേസിലുള്ള സർക്യൂട്ട് എന്ന് പറയുന്നത്, ഇതിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ബയാസിംഗ് വേണ്ട എന്ന് പറയാൻ പറ്റുമോ? കാരണം കംപ്ലീറ്റ് ആയിട്ട് ബയാസിംഗ് സർക്യൂട്ട് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് വിൽ ബി ഷിഫ്റ്റിംഗ് ടു ദ കട്ട് ഓഫ്, ഈ പോയിന്റിലേക്ക് വരും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് ജസ്റ്റ് ഷുഡ് ബി എബവ് ദ കട്ട് ഓഫ്, ഷുഡ് റിമെയിൻ എബവ് ദ കട്ട് ഓഫ് അല്ലേ. കുറച്ച് പോർഷൻ എബവ് കണ്ടീഷനിലേക്ക് നിർത്തണം, ശരിയല്ലേ. ഈ ഒരു കണ്ടീഷനിലേക്ക് നിർത്തണം, ഓക്കെ, ഈ ഒരു പാർട്ടിലേക്ക് നിർത്തണം. അപ്പോൾ ഇവിടം വരെ എങ്കിലും ബയാസിംഗ് കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി, ക്ലാസ് എയുടെ സർക്യൂട്ടിൽ തന്നെ. ഏതായിരുന്നു ക്ലാസ് എയുടെ സർക്യൂട്ട്? ക്ലാസ് എയുടെ സർക്യൂട്ട് വി ഹാവ് ഓൾറെഡി സ്റ്റഡി. സി ദിസ് ടൈം, ഈ ഒരു സർക്യൂട്ടിൽ ഇഫ് യു അഡ്ജസ്റ്റ് ദ വാല്യൂ ഓഫ് ദിസ് റെസിസ്റ്റൻസ് ആർ വൺ ആൻഡ് ആർ ടു, ഓക്കെ, ഇഫ് യു ആർ അഡ്ജസ്റ്റിംഗ് ദ വാല്യൂ ഓഫ് റെസിസ്റ്റൻസ് ആർ വൺ ആൻഡ് ആർ ടു, യു ക്യാൻ ഗെറ്റ് ബയാസിംഗ് കറസ്പോണ്ടിങ് ടു നിയർ ടു ദ കട്ട്. അപ്പോ സെയിം സർക്യൂട്ട്, ക്ലാസ് എയുടെ സെയിം സർക്യൂട്ട് യു ക്യാൻ ഓൾസോ യൂസ് ഫോർ ക്ലാസ് എ ബി. അപ്പോ ക്ലാസ് എയുടെ തന്നെ സർക്യൂട്ട് വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ബൈ പ്രോപ്പർലി അഡ്ജസ്റ്റിംഗ് ദ വാല്യൂ ഓഫ്, ഓക്കെ, ബൈ പ്രോപ്പർലി അഡ്ജസ്റ്റിംഗ് ദ വാല്യൂ ഓഫ് റെസിസ്റ്റൻസ് യു ആർ കീപ്പിംഗ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് നിയർ ടു ദ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മതി. ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ വിൽ ബി സ്റ്റഡിങ് ദ സർക്യൂട്ട് ഫോർ ക്ലാസ് എ ബി ആൻഡ് ക്ലാസ് ബി. ഓക്കെ, നൗ നെക്സ്റ്റ് വൺ, ക്ലാസ് സി.
Class C the case, we are not using this power amplifier, class C power amplifier for amplification purpose. Okay, this circuit class C power amplifier main ആയിട്ട് യൂസ് ചെയ്യുന്നത് ട്യൂണിംഗിന് വേണ്ടിയിട്ടാണ്. റേഡിയോ സ്റ്റേഷനിലുള്ള, അതായത് റേഡിയോ ട്രാൻസ്മിറ്റേഴ്സിന്റെ സൈഡിൽ, റേഡിയോ റിസീവറിന്റെ സൈഡിലൊക്കെ ട്യൂണിംഗ് പർപ്പസിന് യൂസ് ചെയ്തിരിക്കുന്ന ഓക്കെ ഒരു പവർ ആംപ്ലിഫയറിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് ക്ലാസ് സി പവർ ആംപ്ലിഫയർസ്. ക്ലാസ് സി പവർ ആംപ്ലിഫയർസ് ഓക്കെ. അപ്പോൾ ക്ലാസ് സി പവർ ആംപ്ലിഫയർസ് വി ആർ മേക്കിംഗ് ഇറ്റ് ഓപ്പറേറ്റ് ലെസ് ദാൻ 180 ഡിഗ്രി. കണ്ടോ, നമുക്ക് ഇതിന്റെ ഓപ്പറേറ്റിംഗ് കണ്ടീഷൻ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് റീജിയൻ എന്ന് പറയുന്നത് എനിക്ക് ഇത്ര മാത്രം മതി. സപ്പോസ് യു ആർ അപ്ലൈങ് ആൻ ഇൻപുട്ട് ലൈക്ക് ദിസ്, യു ഷുഡ് ഗെറ്റ് ആൻ ഓപ്പറേഷൻ, വാലിഡ് ഓപ്പറേഷൻ ഓൺലി ഫോർ ദിസ് ലെസ് ദാൻ 180 ഡിഗ്രി കണ്ടീഷൻ. ഓക്കെ, അപ്പോൾ ലെസ് ദാൻ ഒരു 180 ഡിഗ്രി ഓപ്പറേഷൻ എനിക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ദിസ് ക്ലാസ് സി ഓപ്പറേഷൻ ഇറ്റ് ഈസ് ഓപ്പറേറ്റിംഗ് മെയിൻലി ഫോർ, ഓക്കെ മെയിൻലി ഫോർ 120 ഡിഗ്രി ഓപ്പറേഷൻ. ഓക്കെ ആണല്ലോ, 120 ഡിഗ്രി മോഡ് ഓഫ് ഓപ്പറേഷൻ. നിങ്ങൾ നോക്കുക, ഇത് ഇതൊരു ക്ലാസ് സിയുടെ സർക്യൂട്ടാണ്. ഇത് കൂടാതെ സി സപ്പോസ് ഇൻ സം റേഡിയോ സ്റ്റേഷൻ യു ക്യാൻ സീ ദാറ്റ് ക്ലാസ് സി ആംപ്ലിഫയർ വിൽ ബി ഹാവിംഗ് ഇൻഡക്ടർ ആൻഡ് കപ്പാസിറ്റർ ഇൻ ദ ഔട്ട്പുട്ട് സൈഡ്. അങ്ങനെ വരച്ചാലും കറക്റ്റ് ആണ്. ഓക്കെ ആണല്ലോ, ഈ സർക്യൂട്ടും കറക്റ്റ് ആണ്. ഇത് കൂടാതെ ചില റേഡിയോ സ്റ്റേഷൻ ട്യൂണിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും. ട്യൂണിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുമ്പോൾ യു ക്യാൻ റീപ്ലേസ് ദിസ് ആർ സി. ഓക്കെ, യു ക്യാൻ റീപ്ലേസ് ദിസ് ആർ സി വിത്ത് ആൻ ഇൻഡക്ടർ ആൻഡ് എ കപ്പാസിറ്റർ. ഒരു ഇൻഡക്ടർ ആയിട്ടും ഒരു കപ്പാസിറ്റർ ആയിട്ടും നമുക്ക് റീപ്ലേസ് ചെയ്യും. ഓക്കെ ആണല്ലോ, ഒരു ഇൻഡക്ടർ ആയിട്ടും ഒരു കപ്പാസിറ്റർ ആയിട്ടും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരച്ചാലും ദിസ് വിൽ ബി സെയിം. ഓക്കെ ആണല്ലോ, സോ ഈ ആർ സി എന്നുള്ള ഒരു പാരാമീറ്റർ ഇവിടെ എന്ത് ചെയ്യുക, ഒരു ഇൻഡക്ടർ ആയിട്ടും കപ്പാസിറ്റർ ആയിട്ടും കൊടുത്തിട്ട് ഈ കപ്പാസിറ്ററിൻ്റെയും ഇൻഡക്ടറിൻ്റെയും എന്ത് ചെയ്യാം, ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ട്യൂണിങ്ങിന് വേണ്ടിയിട്ട് എനിക്ക് ക്ലാസ് സി പവർ ആംപ്ലിഫയർ യൂസ് ചെയ്യും. നെക്സ്റ്റ് വൺ, ക്ലാസ് സി പവർ ആംപ്ലിഫയർ ഇറ്റ് ഈസ് ദ ബെസ്റ്റ്, ദിസ് സർക്യൂട്ട് പ്രൊവൈഡ്സ് ദ ബെസ്റ്റ് എഫിഷ്യൻറ്റ് സർക്യൂട്ട്. ക്ലാസ് എയുടെ കേസിൽ നമ്മൾ കണ്ടു ഇറ്റ് ഈസ് ഓൺലി 25%. ക്ലാസ് ബിയുടെ കേസിൽ ഇറ്റ് ഈസ് 78.5%. ക്ലാസ് എ ബിയുടെ കേസിൽ ഇതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഇൻ ബിറ്റ്വീൻ എ ആൻഡ് ബി ആണ്. ഓക്കെ, ഇനി ക്ലാസ് സി ഈസ് അല്ലെങ്കിൽ ക്ലാസ് സി പവർ ആംപ്ലിഫയർ വിൽ ബി പ്രൊവൈഡിങ് ദ ബെസ്റ്റ് എഫിഷ്യൻസി. ഓക്കെ, ആൻഡ് ഇറ്റ് ഈസ് എബൌട്ട് 78, ഇറ്റ് ഈസ് ഹയർ ദാൻ ബി. ഒരു 80%, 85%, ചിലപ്പോൾ നല്ലൊരു ട്യൂൺ ആപ്ലിക്കേഷൻ ഒക്കെ ആണെങ്കിൽ വിൽ ബി ഗെറ്റിംഗ് ഒരു 89-87% എഫിഷ്യൻസി നമുക്ക് ക്ലാസ് സി പവർ ആംപ്ലിഫയറിൽ കിട്ടും. ഓക്കെ ആണല്ലോ, ഓക്കെ. ഇനി ക്ലാസ് സി പവർ ആംപ്ലിഫയർ ഇറ്റ് ഈസ് മെയിൻലി വർക്കിംഗ് ബേസ്ഡ് ഓൺ ദ റെസൊണന്റ് കൺസെപ്റ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, ഔട്ട്പുട്ട് സൈഡിൽ യു ബി കീപ്പിംഗ് എൻ ഇൻഡക്ടർ ആൻഡ് എ കപ്പാസിറ്റർ. ഒരു ഇൻഡക്ടറും വയ്ക്കും ഒരു കപ്പാസിറ്ററും വയ്ക്കും, എന്നിട്ട് ഇതിന്റെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെസൊണേറ്റിംഗ് ടാങ്ക് സർക്യൂട്ട് ആയിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കേണ്ട കാര്യം, ക്ലാസ് സി പവർ ആംപ്ലിഫയറിന്റെ കേസിൽ ഓപ്പറേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഫിക്സ് ചെയ്യുന്നത് ഏത് കണ്ടീഷനിലായിരിക്കും, ലെസ് ദാൻ 180 ഡിഗ്രി. എന്താ ലെസ് ദാൻ 180 ഡിഗ്രി എന്ന് പറഞ്ഞാൽ, എവിടെയായിരിക്കും ലെസ് ദാൻ 180 ഡിഗ്രി, ബിലോ കട്ട് ഓഫ് ആയിരിക്കും. സംശയമുള്ളവർ നോക്ക്, ഒന്ന് വരച്ച് കാണിക്കാം. സി സപ്പോസ് ദിസ് ഇസ് അവർ ലോഡ് ലൈൻ. ഈ ലോഡ് ലൈൻ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ വി വിൽ ബി കീപ്പിംഗ് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ് ബിലോ ദ സാച്ചുറേഷൻ റീജിയൻ. കണ്ടോ, സോറി, ബിലോ ദ കട്ട് ഓഫ് റീജിയൻ. അപ്പോൾ നിങ്ങൾ വിത്ത് റെസ്പെക്ട് ടു ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഇവിടെ എൻ്റെ ക്യാര വരുമ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്പുട്ട് ക്യാര എങ്കിൽ, യു ക്യാൻ സീ ദാറ്റ് സി ഇഫ് ആർ അപ്ലൈയിങ് ദ ഇൻപുട്ട് ലൈക്ക് ദിസ്, അപ്ലൈയിങ് ദ ഇൻപുട്ട് ലൈക്ക് ദിസ് യു ക്യാൻ സീ ദാറ്റ് ഈ ക്യാരയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ചെറിയ വാല്യൂ, ഒരു 120 ഡിഗ്രിക്ക് മാത്രമുള്ള ഔട്ട്പുട്ട് എനിക്ക് എവിടെ കിട്ടുള്ളൂ, ഇവിടെ കിട്ടുകയുള്ളൂ. കണ്ടോ, ലെസ് ദാൻ. സോ ഓപ്പറേറ്റിംഗ് പോയിന്റ് വി ആർ ഫിക്സിംഗ് ബിലോ ദ കട്ട് ഓഫ്. ഇതാണ് ക്ലാസ് സിയുടെ കേസ്. ഓക്കെ, സോ ക്ലാസ് സിയുടെ കേസിൽ ഓപ്പറേറ്റിംഗ് പോയിന്റ് വിൽ ബി ഫിക്സിംഗ് ബിലോ ദ കട്ട് ഓഫ്. ഇവിടെ ആയിരിക്കും ഫിക്സിംഗ് ബിലോ ദ കട്ട് ഓഫ്.
ഓക്കെ അപ്പോൾ ഈ സർക്യൂട്ട് വരയ്ക്കാം ക്ലാസ്സിലേക്ക് വേണം കുറച്ചുകൂടെ ആക്യുറേറ്റ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും ഈ ആർ സിനെ നിങ്ങൾ ഒരു ഇൻഡക്ടറും കപ്പാസിറ്ററും വെച്ച് റീപ്ലേസ് ചെയ്യും എങ്ങനെ റീപ്ലേസ് ചെയ്യും ഇതാ സി ഇൻഡക്ടർ ആൻഡ് കപ്പാസിറ്റർ ആർ സിക്ക് പകരം യു ക്യാൻ കീപ് ദ ലൈക്ക് ദിസ് സോ ദിസ് ഇസ് എ പെർഫെക്റ്റ് സർക്യൂട്ട് ഇത് എന്ത് ചെയ്യുക നിങ്ങളുടെ ട്രാൻസിസ്റ്ററിന്റെ കളക്ടറിലേക്ക് കണക്ട് ചെയ്യും അപ്പോൾ ആർ സി യു റിമൂവ് യു ക്യാൻ കീപ് എ റെസൊണന്റ് ടാങ്ക് സർക്യൂട്ട് ഇൻഡക്ടർ ആൻഡ് കപ്പാസിറ്റർ റെസൊണന്റ് ടാങ്ക് സർക്യൂട്ട് ഇവിടെ പ്ലേസ് ചെയ്യും ഓക്കെ ആണല്ലോ റെസൊണന്റ് ടാങ്ക് സർക്യൂട്ട് ഇവിടെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും ഓക്കെ ആണല്ലോ ഓക്കെ അപ്പൊ ഇതാണ് എന്ത് ക്ലാസ് സി പവർ ആംപ്ലിഫയർസ് ഓക്കെ അപ്പൊ സർക്യൂട്ട് പഠിക്കാം സർക്യൂട്ട് പഠിച്ചതിന് ശേഷം വേവ്ഫോം വരയ്ക്കാൻ പഠിക്കാം ഓപ്പറേഷൻ എത്ര ഡിഗ്രി ലെസ് ദാൻ 180 ഡിഗ്രി ആണെന്നുള്ള കേസ് ഇതാണ് ക്ലാസ് നെക്സ്റ്റ് ക്ലാസ്സിലായിരിക്കും നമ്മൾ സർക്യൂട്ടിലേക്ക് പോകുന്നത് കേട്ടോ ക്ലാസ് ബിയുടെ കേസും ക്ലാസ് എ ബിയുടെ കേസും ഇസ് ഇറ്റ് ക്ലിയർ ടു ഓൾ ഓൾ ഓഫ് യു ക്ലാസ് ബി ക്ലാസ് എ ബി ക്ലാസ് സി മൂന്ന് കേസ് നമ്മൾ ഡിസ്കസ് ചെയ്യും ക്ലാസ് എ ബി ക്ലാസ് എ ബി ആൻഡ് ക്ലാസ് സി ഓക്കെ ആണോ എല്ലാവരും എനി ഡൗട്ട് ഓക്കെ ആണല്ലോ അല്ലേ ഓക്കെ സോ നമുക്കൊരു 5 മിനിറ്റ്സ് ടൈം ഉണ്ട് ഞാൻ ഇന്ന് ഒരു 5 മിനിറ്റ് നേരത്തെ ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാൻ പോകും കേട്ടോ ഈ 5 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം നമ്മളിപ്പോൾ വരച്ച ഫിഗർ ഓക്കെ ഈ ഡെറിവേഷൻ ഇത് പി പി ടി ഓൾറെഡി ഞാൻ ഗൂഗിൾ ക്ലാസ് റൂമിൽ ഇട്ടിട്ടുണ്ട് ക്ലാസ് ബിയുടെ ഈ ഡെറിവേഷൻ ഓക്കെ ഈ ഡെറിവേഷൻ നിങ്ങൾ ഇപ്പം തന്നെ ചെയ്ത് നോക്കണം ഇത് മറന്നുപോകും ഇപ്പം തന്നെ ക്ലാസ് ബിയുടെ ഈ ഡെറിവേഷൻ ചെയ്ത് നോക്കുക പിന്നെ ക്ലാസ് എ ബിയുടെ ഔട്ട്പുട്ട് വേവ് ഫോം നോട്ടിൽ വരയ്ക്കുക ക്ലാസ് സിയുടെ സർക്യൂട്ടും വരയ്ക്കുക ഇത്രയും ലാസ്റ്റ് ഈ ഫൈനൽസിൽ നോട്ട് ബുക്കിൽ വരച്ച് കംപ്ലീറ്റ് ആക്കി വെക്കും ഓക്കെ സോ നെക്സ്റ്റ് ക്ലാസ്സിൽ വി വിൽ സീ ദ സർക്യൂട്ട് ഫോർ ക്ലാസ് ബി ആൻഡ് ക്ലാസ് സി ഓക്കെ ആണല്ലോ സോ ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ ടു ഓൾ ഓഫ് യു ക്ലാസ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു ഓക്കെ യു ക്യാൻ ടേക്ക് ദ ലാസ്റ്റ് 55 മിനിറ്റ്സ് ഫോർ ഡൂയിങ് ദിസ് തിങ്സ് പി പി ടി ഞാൻ ഗൂഗിൾ ക്ലാസ് റൂമിൽ ഇട്ടിട്ടുണ്ട് അപ്പോൾ ആരെങ്കിലും അറ്റൻഡൻസ് ഇടാത്തവരുണ്ടെങ്കിൽ ഇടുക ചാറ്റ് ബോക്സ് ഇടുക ഓക്കെ ഓക്കെ താങ്ക് യു